കരയിൽ ജീവിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലുപ്പമുള്ള മൃഗം ആനയാണ് എന്ന് നമ്മൾക്കറിയാം. എന്നാൽ നിങ്ങൾക്ക് അറിയാൻ വഴിയില്ലാത്ത ആന ഇനങ്ങൾ ഈ ഭൂമിയിലുണ്ട്. സോ ലോകത്തിലെ ഏറ്റവും വലുപ്പമുള്ള ചില ആനകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായി പോകുന്നത്. സോ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആണ്, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഹലോ ഗൈസ്, എല്ലാവർക്കും റസിൻ വിഷ്വൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഷ്യൻ എലിഫന്റ്സ്. നമ്മുടെ നാട്ടിൽ നമ്മൾക്ക് അധികവും കാണാൻ സാധിക്കുന്ന ആന ഇനമാണ് ഏഷ്യൻ എലിഫന്റ്സ്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ കണ്ടുവരുന്ന ഒരു ആന ഇനമാണ് ഏഷ്യൻ എലിഫന്റ്സ്. ലോകത്തിലെ ഏറ്റവും വലുപ്പമുള്ള ആന ഇനത്തിൽ 2ാം സ്ഥാനമാണ് ഏഷ്യൻ ആനകൾക്കുള്ളത്. 2750 തൊട്ട് 5420 കിലോഗ്രാംസ് ഭാരവും 6 തൊട്ട് 12 അടി ഉയരവുമാണ് ഇവർക്കുള്ളത്. മെയിൽ ആനയാണ് ഫീമെയിലിനേക്കാൾ വലുത്. ചെടികളും ചപ്പുകളും പഴങ്ങളൊക്കെയാണ് ഇവർ അധികവും ഭക്ഷിക്കാറുള്ളത്. മനുഷ്യരുടെ മോശ പ്രവൃത്തികൾ കാരണം ഈ ആനകൾ കാടുകളിൽ ധാരാളം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മരങ്ങൾ വെട്ടിമാറ്റുന്നത് മൂലം അവർക്ക് താമസിക്കാൻ സ്ഥലമില്ലാതെ ആവുന്നുണ്ട്. അതേപോലെ ഇവരുടെ കൊമ്പിന് ബ്ലാക്ക് മാർക്കറ്റിൽ തീ വിലയാണ്. അതുകൊണ്ട് ഇവരുടെ കൊമ്പിനായി ഇവരെ മനുഷ്യർ കൊന്ന് ഇവരുടെ കൊമ്പ് ഇല്ലീഗലായി വിൽക്കാറുമുണ്ട്. സോ ഇതൊക്കെയാണ് ഏഷ്യൻ എലിഫന്റ്സ് നേരിടുന്ന പ്രശ്നങ്ങൾ. ആഫ്രിക്കൻ ബുഷ് എലിഫന്റ്സ്. ലോകത്തിലെ ഏറ്റവും വലുപ്പമുള്ള ആന ഇനത്തിൽ 2ാം സ്ഥാനമുള്ളത് ഏഷ്യൻ എലിഫന്റ്സിനാണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ 1ാം സ്ഥാനം ആർക്കായിരിക്കും? അത് വേറെ ആർക്കുമല്ല, ആഫ്രിക്കയിൽ കണ്ടുവരുന്ന ആഫ്രിക്കൻ സവാന എലിഫന്റ്സ് അഥവാ ആഫ്രിക്കൻ ബുഷ് എലിഫന്റ്സിനാണ്. സദേൺ ആൻഡ് ഈസ്റ്റേൺ ആഫ്രിക്കൻ രാജ്യങ്ങളായ ബൊട്സ്വാന, സിംബാബ്വെ, തൻസാനിയ, കെനിയ, നമീബിയ, സാംബിയ, പിന്നെ സൗത്ത് ആഫ്രിക്ക എന്നീ രാജ്യങ്ങളിലാണ് ഇവർ കണ്ടുവരുന്നത്. ആഫ്രിക്കൻ എലിഫന്റ്സിന് തന്നെ 2 ഇനങ്ങളുണ്ട്. ഒന്ന് ഫോറസ്റ്റ് എലിഫന്റ്, രണ്ടാമത്തത് ആഫ്രിക്കൻ സവാന അഥവാ ആഫ്രിക്കൻ ബുഷ് എലിഫന്റ്. അതിൽ ഏറ്റവും വലുത് ആഫ്രിക്കൻ സവാന എലിഫന്റ് തന്നെയാണ്. സോ കരയിൽ ജീവിക്കുന്ന ഏറ്റവും വലുപ്പമുള്ള മൃഗത്തിന്റെ വലുപ്പം എത്രയാണ് എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? 11 ടൺസ് ഭാരവും 24 അടി വരെ വലുതാകാനും ഇവരെ കൊണ്ട് സാധിക്കുന്നതാണ്. സോ ഇത്രയും വലുപ്പമുള്ളത് കൊണ്ട് തന്നെ കാട്ടിലെ രാജാവായ സിംഹം പോലും പല സമയവും ഇവരെ കണ്ട് പേടിച്ച് കണ്ടം വഴി ഓടിയിട്ടുണ്ട്. ശരീരം മാത്രമല്ല വലുപ്പമുള്ളത്, നല്ല ബുദ്ധിശാലികൾ കൂടിയാണ് ഇവ. എന്തൊക്കെയാണെങ്കിൽ കൂടി മനുഷ്യർ ഇവർക്ക് എന്നും ഒരു ഭീഷണി തന്നെയാണ്. 2021 തൊട്ട് IUCN റെഡ് ലിസ്റ്റ് ചെയ്ത ആനകളാണ് ഇവ. വംശനാശ ഭീഷണി നേരിടുന്നുണ്ട് ഇവർ. മനുഷ്യർ തന്നെയാണ് അതിന് പിന്നിലുള്ള കാരണം. ഇവരുടെ കൊമ്പുകൾക്ക് നല്ല വിലയുള്ളത് കൊണ്ട് ദിവസവും 55 ആഫ്രിക്കൻ എലിഫന്റ്സിനെയാണ് മനുഷ്യർ കൊല്ലുന്നത്. അങ്ങനെ ഇന്ന് ഭൂമിയിൽ വെറും 4,15,000 ആഫ്രിക്കൻ എലിഫന്റ്സ് മാത്രമേ ജീവനോടെയുള്ളൂ. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ കുറച്ചുകൂടി വർഷങ്ങൾ കഴിഞ്ഞാൽ ഈ മനോഹരമായ ലോകത്തിലെ ഏറ്റവും വലുപ്പമുള്ള ആന ഇനത്തിന് വംശനാശം സംഭവിക്കുന്നതായിരിക്കും. ദ വൈറൽ എലിഫന്റ്. സമൂഹ മാധ്യമങ്ങളിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വൈറലായ ഒരു വീഡിയോ ആണ് ഇത്. തൻസാനിയയിൽ നിന്നാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത്. ഇവിടെ വളരെ അധികം വലുപ്പമുള്ള ഒരു ആനയെ കാണാം. ഏകദേശം ഈ ആനയ്ക്ക് 8000 കിലോഗ്രാംസ് ഭാരമുണ്ട്. അതേപോലെ വളരെയധികം നീളമുള്ള കൊമ്പുകളും ഇവർക്കുണ്ട്. The woolly mammoth. ഗൈസ്, ഈ ആനയുടെ ശരീരത്തിൽ എത്രയും രോമം എന്ന് നോക്കിയേ. ഈ ആന എവിടെയാണ്? ഏഷ്യയിലാണോ ആഫ്രിക്കയിലാണോ? ഞാൻ ഇന്നേ വരെ ഈ ഒരു ആനയെ കണ്ടിട്ടില്ലല്ലോ. സോ ഇത് ഏതാണ് ആന എന്ന് പലർക്കും അറിയണ്ടാവും, പലർക്കും ഇവരെ കുറിച്ച് അറിയണ്ടാവില്ല. സോ ഇത് 4000 വർഷങ്ങൾക്ക് മുൻപ് വംശനാശം സംഭവിച്ച ഒരു ആനയാണ്. നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലായിരുന്നു ഇവർ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ പോളാർ കരടികൾക്കൊക്കെ ഉള്ളതുപോലെ നല്ല രോമമാണ് ഇവർക്കുള്ളത്. പല ഗവേഷകർക്കും പല സ്ഥലങ്ങളിൽ നിന്നും ഇവരുടെ എല്ലുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. 2020 ശാസ്ത്രജ്ഞർക്ക് റഷ്യയിൽ നിന്ന് വോളി മാമോത്തിന്റെ അവശിഷ്ടങ്ങൾ കിട്ടിയിരുന്നു. ഇപ്പോൾ ശാസ്ത്രജ്ഞർ ഇവരുടെ DNA വെച്ച് ഇവരെ വീണ്ടും ലോകത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട്. സോ നല്ല രോമമുള്ളതും നല്ല വലുപ്പമുള്ള കൊമ്പുകളുമുള്ള ആനയെ കണ്ടാൽ എന്തായിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ? ജംബോ. 1800 കാലങ്ങളിൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു മൃഗമായിരുന്നു ജംബോ എന്ന ആന. ആൾക്ക് ശരിക്കും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് തന്നെയായിരുന്നു ഉണ്ടായത്. ധാരാളം ആളുകളാണ് ജംബോ എന്ന ആനയെ കാണാനായി വരുന്നത്. സോ എന്തുകൊണ്ടാണ് ജംബോ ഇത്രത്തോളം ഫേമസ് ആയത് എന്ന് നമ്മൾക്ക് നോക്കാം. 1860 സുഡാനിലായിരുന്നു ജംബോ എന്ന ആന ജനിക്കുന്നത്. അവിടുന്ന് ജംബോയെ ലണ്ടനിലേക്ക് കയറ്റി അയക്കുകയാണ്. അങ്ങനെ യൂറോപ്പിലെ തന്നെ ഏറ്റവും വലുപ്പമുള്ള ആന ജംബോ ആയിരുന്നു.
ഉണ്ടായിരുന്നു. 11 അടി വലുപ്പവും 6 ടൺസ് ഭാരവുമായിരുന്നു ജംബോയിന് ഉണ്ടായത്. ജംബോ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വലുത് എന്നാണ്. ലണ്ടൻ സൂയിൽ ആയിരക്കണക്കിന് ആളുകൾ വരുന്നുണ്ടെങ്കിൽ അത് ജംബോയെ കാണാൻ വേണ്ടി മാത്രമായിരുന്നു. നല്ല സൗമ്യമായ സ്വഭാവവും ബുദ്ധിശാലിയുമായിരുന്നു ജംബോ. സോ നമ്മൾ പറഞ്ഞു ജംബോ എന്ന വാക്കിന്റെ അർത്ഥം വലുത് എന്നാണ്. പക്ഷേ ജംബോ എന്ന ആനക്ക് ജംബോ എന്ന് പേര് ഇടുമ്പോൾ അതിന് ഒരു അർത്ഥവും ഇല്ലായിരുന്നു. അവർ വെറുതെ ഇട്ട ഒരു പേരായിരുന്നു ജംബോ. പക്ഷേ പിന്നീടാണ് ആ വാക്കിന് വലുപ്പമുള്ളത് എന്ന് അർത്ഥം വന്നത്. സോ ഈ ഒരു ആനയുടെ പേരിൽ ഒരു വാക്ക് പോലും സൃഷ്ടിക്കപ്പെടുകയാണ്. ഇനി ജംബോ എന്ന ആനയുടെ മരണം ഒരു ട്രാജഡി തന്നെയായിരുന്നു. 1885 ജംബോയിന് വെറും 25 വയസ്സ് പ്രായമുള്ളപ്പോൾ ജംബോയെ കാനഡയിൽ നിന്ന് ഒരു ട്രെയിൻ ഇടിക്കുകയാണ്. അപ്പോൾ തന്നെ ജംബോ മരണപ്പെടുകയും ചെയ്തു. അന്ന് ജംബോ മരണപ്പെട്ടപ്പോൾ ആയിരക്കണക്കിന് ആളുകളായിരുന്നു വിഷമിച്ച് കരഞ്ഞത്. സോ അത്രത്തോളം പ്രശസ്തമായിരുന്നു ജംബോ എന്ന ആന. പെലലോക്സ്ഡോൺ നെമാഡിക്കസ്. സോ നമ്മൾ പറഞ്ഞു ഇപ്പോൾ ഭൂമിയിൽ ജീവനോടെയുള്ള ഏറ്റവും വലുപ്പമുള്ളതാണ് ആഫ്രിക്കൻ സവാന എലിഫന്റ് എന്ന്. അതേപോലെ വംശനാശം സംഭവിച്ച വൂളി മാമോത്തും വളരെയധികം വലുപ്പമുള്ളതാണ് എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ഇവരെക്കാൾ വലുപ്പമുള്ള ഒരു കാലത്ത് കരയിൽ ജീവിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലുപ്പമുള്ള മൃഗമായിരുന്നു പെലലോക്സ്ഡോൺ നെമാഡിക്കസ്. ഇന്ത്യയിലായിരുന്നു ഇവർ ജീവിച്ചത്. ഇവരെ കാണാനും ഏകദേശം ഏഷ്യൻ എലിഫന്റ്സിനെ പോലെ തന്നെയാണ്. എന്നാൽ അവരെക്കാൾ നല്ല വലുപ്പമുണ്ട്. 17 അടി വലുപ്പവും 22 ടൺസ് ഭാരവുമായിരുന്നു ഇവർക്കുണ്ടായത്. 24,000 വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഇവർക്ക് വംശനാശം സംഭവിച്ചത്. കാലാവസ്ഥ മാറ്റങ്ങൾ കാരണവും ഇവർ ചാവാൻ തുടങ്ങി. പിന്നെ ആ കാലത്തെ മനുഷ്യർ അമിതമായി ഇവരെ വേട്ടയാടാറുണ്ടായിരുന്നു. ഈ കാരണങ്ങൾ മൂലം ഇവർ ഈ ഭൂമിയിൽ നിന്ന് തന്നെ വിട പറഞ്ഞു. സ്ട്രെയിറ്റ് ടസ്ക്ഡ് എലിഫന്റ്സ്. മറ്റൊരു വംശനാശം സംഭവിച്ച ആനയെക്കുറിച്ചാണ് ഇനി നമ്മൾ സംസാരിക്കാനായി പോകുന്നത്. ആഫ്രിക്കൻ സവാനയേക്കാൾ 2 മടങ്ങ് വലുപ്പമുള്ളതും ഭാരമേറിയതുമായ ആനയായിരുന്നു സ്ട്രെയിറ്റ് ടസ്ക്ഡ് എലിഫന്റ്സ്. നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള നീളമുള്ള കൊമ്പുകളുള്ള ആനയായതുകൊണ്ടാണ് സ്ട്രെയിറ്റ് ടസ്ക്ഡ് എലിഫന്റ്സ് എന്ന് ഇവർക്ക് പേര് വന്നത്. 21,000 വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഇവർക്ക് വംശനാശം സംഭവിച്ചത്. യൂറോപ്പിലും ഏഷ്യയിലുമായിരുന്നു ഇവർ ജീവിച്ചത്. 15 അടി വരെ വലുതാകാനും 14 ടൺസ് വരെ ഭാരവും ഇവർക്കുണ്ടായിരുന്നു. പണ്ട് കാലത്തെ മനുഷ്യർ ഇവരെ കൊന്നു തിന്നാറുണ്ടായിരുന്നു. അങ്ങനെ ഇവരെ കൊന്നു തിന്ന് അവർക്ക് വംശനാശം തന്നെ സംഭവിച്ചു. ദ കൊളംബിയൻ മാമോത്ത്. വോളി മാമോത്തിനെ പോലെ മറ്റൊരു വംശനാശം സംഭവിച്ച മാമോത്ത് ആണ് കൊളംബിയൻ മാമോത്ത്. വോളി മാമോത്തിന്റെ റിലേറ്റീവ് തന്നെയാണ് കൊളംബിയൻ മാമോത്ത്. 1.5 മില്യൺ വർഷം മുൻപ് നോർത്ത് അമേരിക്കൻ ഭാഗത്ത് ജീവിച്ച ആനയാണ് ഇവ. 14 അടി വലുപ്പവും 10 ടൺസ് ഭാരവും ഇവർക്കുണ്ടായിരുന്നു. അതായത് വോളി മാമോത്തിനേക്കാൾ വലുതായിരുന്നു ഇവർ. 16 അടി വലുപ്പമുള്ള വളഞ്ഞിട്ടുള്ള കൊമ്പുകളാണ് ഇവർക്കുള്ളത്. ലാസ് വേഗസിൽ നിന്ന് ഇവരുടെ അവശിഷ്ടങ്ങൾ ഗവേഷകർക്ക് ലഭിച്ചു. കാലാവസ്ഥ മാറ്റം കാരണവും മനുഷ്യരുടെ അമിതമായ വേട്ടയാടൽ കാരണവുമാണ് ഇവർക്ക് വംശനാശം സംഭവിച്ചത്. ഡൈനോസീറിയം. സാധാരണ ആനകൾക്ക് മുകളിലോട്ടേക്കാണ് കൊമ്പുകൾ ഉണ്ടാവുക. എന്നാൽ ഈ ആനകൾക്ക് അവരുടെ താഴിലുള്ള താടിയെല്ലുകളിലെ കൂടി താഴോട്ടായിട്ടാണ് 2 ചെറിയ കൊമ്പുകളുള്ളത്. ചെറിയ കൊമ്പുകൾ ആണെങ്കിൽ കൂടി നല്ല മൂർച്ചയുള്ള കൊമ്പുകളാണ് അവ. ആ കൊമ്പുകൾ ഉപയോഗിച്ചാണ് അവർ മരങ്ങൾ വെട്ടാനും ചെടികൾ മുറിച്ചു തിന്നാനൊക്കെ ഉപയോഗിക്കുന്നത്. 5 മില്യൺ വർഷം മുമ്പായിരുന്നു ഇവർക്ക് വംശനാശം സംഭവിച്ചത്. എന്നാൽ ഇവർക്ക് വംശനാശം ഉണ്ടാവാനുള്ള കാരണം എന്താണ് എന്ന് വ്യക്തമല്ല. ആഫ്രിക്ക, യൂറേഷ്യ, നോർത്ത് അമേരിക്കയിൽ നിന്നൊക്കെ ഗവേഷകർക്ക് ഇവരുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. സെറ്റാവോ. 1968 ജനിച്ച ഒരു ആഫ്രിക്കൻ എലിഫന്റ് ആയിരുന്നു സെറ്റാവോ. നല്ല മനോഹരമായിട്ടുള്ള വലിയ കൊമ്പുകളായിരുന്നു ഇവർക്കുണ്ടായത്. ആ കൊമ്പുകൾ നിലത്ത് മുട്ടുന്നുണ്ടായിരുന്നു. അത്രത്തോളം വലുപ്പമായിരുന്നു ഉണ്ടായത്. കെന്യയിലായിരുന്നു സെറ്റാവോ ജനിച്ചത്. സെറ്റാവോക്ക് അത്രയും വലുപ്പമുള്ള കൊമ്പുകൾ ഉണ്ടായത് കൊണ്ട് തന്നെ ഇല്ലീഗലായി കൊമ്പുകൾ വിൽക്കുന്ന ആളുകൾ സെറ്റാവോയെ നോട്ടമിട്ടിരുന്നു. വൈൽഡ് ലൈഫ് ഓഫീസേഴ്സ് ഒക്കെ സെറ്റാവോയെ സംരക്ഷിക്കാൻ നോക്കിയെങ്കിൽ കൂടി 2014 അവർ പോയിസൺ ആരോ ഷൂട്ട് ചെയ്ത് സെറ്റാവോ എന്ന പാവം ആനയുടെ കൊമ്പുകൾ വെട്ടിക്കൊണ്ടുപോയി.